നോക്കാൻ പറ്റും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 4 മാല ജപിക്കുന്നുണ്ടെന്നു. പോരാ, 1-4 അത്രേ സമയം കിട്ടുന്നുള്ളൂ. സമയം നമ്മൾ കണ്ടുപിടിക്കണം അതിന്. കാരണം വെച്ചാല് ഭക്തിരസാമൃത സിന്ധുവായിട്ട് നമ്മൾ നാമജപം കൂട്ടി വന്നില്ലെങ്കിൽ നമുക്ക് ഈ ക്ലാസ് എടുക്കുന്നത് മനസ്സിലാവില്ല. ഒന്നാമത് കുറെ നമുക്ക് തോന്നും ഒന്നും അറിയുന്നില്ല, പറയുന്നതൊക്കെ അതല്ലാത്ത പോലെ. കാരണം വെച്ചാൽ എത്രത്തോളം നമ്മൾ പരിശുദ്ധരാകും, നാമജപമാണ് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. നാമജപം വന്നാലാണ് ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ സബ്ജക്ട് എനിക്കിപ്പോ നമ്മളത് എടുക്കുമ്പോ നമുക്ക് തോന്നുന്നത് ഇത് ഭയങ്കര സിമ്പിൾ ആണല്ലോ, ഇത് ഇങ്ങനെ വായിച്ചു പോകുമ്പോ തന്നെ അറിയാൻ പറ്റുമല്ലോ എന്ന്. പക്ഷെ ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ അതിലേക്ക് ചെയ്യുന്നോ അത്രത്തോളം നമുക്കത് എളുപ്പം തോന്നും. അങ്ങനെയാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് നാമജപത്തിനെ പറയുന്നത് കേട്ടോ. മംഗളാരതി കൂടുന്നുണ്ട്, ഭാഗവത ക്ലാസ്സും കേൾക്കുന്നുണ്ട്. ഇനി പതുക്കെ എല്ലാവരോടും പറയാ, എനിക്ക് നാമജപം കൂട്ടാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരാനായിട്ട്, അവസരങ്ങളാക്കി തരാനായിട്ട്. അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലെ കാര്യം നോക്കി ജോലിക്ക് പോയിട്ട് വരുമ്പോ 7 മണിയാകും. അത് കഴിഞ്ഞുള്ള സമയം സാരില്ല, നോക്ക്, പറ്റുന്ന പോലെ നോക്കൂട്ട. കാരണം നമ്മൾ കണ്ടെത്തണം മാതാജി. വേറെ ആരും നമുക്ക് കണ്ടുപിടിച്ച് തരില്ല. നമ്മൾ തന്നെ അതിന് കണ്ടെത്തി വരണം. ഭക്തിരസാമൃതം ബുക്കും വൈഷ്ണവ ഗീതങ്ങളും കൃഷ്ണ ബുക്സും എനിക്ക് വന്നു. ഓക്കെ മാതാജി, അത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ 46 പോയിന്റ് വരെ കണ്ടു അല്ലെ. നമ്മള് ധ്യാനം 46 വരെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി 47 തൊട്ടുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 47 മുതൽ 53 വരെയാണ് ഈ 11ാമത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. 47 മുതൽ 53 വരെ 11ാമത്തെ അധ്യായം, 47ാമത്തെ ദാസഭാവം. രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം. അപ്പൊ ദാസഭാവം എന്ന് പറഞ്ഞാല് രൂപഗോസ്വാമി പോലുള്ള വൈഷ്ണവാചാര്യർ പറയുന്നത് എന്താണ്? ഏതെങ്കിലും തരത്തിൽ ഭഗവാന് സേവനം ചെയ്യാം. അതാണ് എന്ത്? ദാസഭാവം എന്ന് പറയുന്നത്. സ്കന്ദപുരാണം പറയുന്നത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവര് ശുദ്ധ ഭക്തന്മാരല്ല. കാരണം എന്താണ്? നമ്മൾ ആഗ്രഹങ്ങളുണ്ട് അവിടെ. നമ്മൾ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ട്? ഭക്തന്മാരായി കണക്കാക്കുന്നത് മാത്രമുള്ള, പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങള് അപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്ത് അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങാം. അതായത് നമ്മള് ആരും പറയാതെ സ്വമേധയാ തന്നെ നമുക്കൊരു ആഗ്രഹങ്ങൾ ഇല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോ നമ്മൾ ആരായിട്ട് മാറും? ശുദ്ധഭക്തന്മാരായിട്ട് മാറും. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദികാനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും അംഗീകരിക്കുന്നു. ഗൃഹസ്ഥർ എന്ത് ചെയ്യണം? വേദശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം പ്രവർത്തിക്കണം. ഒപ്പം എന്ത് വേണം? ഭക്തി സേവനവും ചെയ്യണം. കാരണം രണ്ടും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭക്തിയുടെ സേവനമാണ്. അപ്പൊ രണ്ടും ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും എന്താണ്? ഭക്തിയുടെ സേവനമാണ്. നാരദീയ പുരാണത്തിൽ പറയുന്നത് മനസ്സ് വാക്ക് കായ, അതായത് മനോവാക്ക് കായങ്ങൾ, മനസ്സ് വാക്ക് ശരീരം, മനസ്സ് വാക്ക് കായങ്ങളെ കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പോ നമ്മള് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ഭഗവാനെ സേവനം ചെയ്യാനായിട്ട് ഭക്തിയുടെ സേവനത്തില് ഏർപ്പെട്ടിരിക്കുന്നവര്
യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് സേവനം നടത്തില്ലെങ്കിലും അതിനത്രയും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്ത് സാധിക്കും? വിമുക്തരായി കണക്കാക്കപ്പെടാനായിട്ട് സാധിക്കും. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവ അഥവാ ഭക്തിയുടെ സേവനത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കുന്ന പറയണത്? അവർക്ക് മുക്തരായിട്ട് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അതില് വിമുക്തരായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതില് പറയുന്നത്. നാരദീയ പുരാണത്തില് പറയുന്ന. അടുത്തത് സുഹൃത്ത് ഭാവം. 48ാമത്തെ പോയിന്റ് ആണ് സുഹൃത്ത് ഭാവം. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്നത്, രണ്ടാമത്തത് ശുദ്ധഭക്തനായിട്ട് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നതും അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്നതും. ഭഗവാന്റെ അന്തരംഗദാസൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ അദ്ദേഹത്തെ സേവിക്കാനായി ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ കിടക്കുന്ന ഭക്തന്മാര് ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തില് ഭഗവാനെ സേവിക്കാനായിട്ട് ചില ഭക്തന്മാർ എന്ത് ചെയ്യും? ക്ഷേത്രത്തിൽ തന്നെ കിടക്കും. അപ്പൊ നമ്മള് ഈ 64 നിയാമക തത്വങ്ങളില് അമ്പലത്തില് ഭഗവാന്റെ ക്ഷേത്രത്തിൽ കിടന്നുറങ്ങുന്നത് പാടില്ലാത്ത കാര്യമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നിയാമക തത്വങ്ങൾ അനുസരിച്ച് കിടക്കാൻ പാടില്ല എന്നുണ്ടെങ്കിലും പരാപേക്ഷയില്ലാതെ ഈ ഭഗവത് പ്രേമം സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വമേധയാ തന്നെ, അതായത് സ്വാത്മചോദിതമായിട്ട് പരാപേക്ഷയില്ലാതെ ആരും പറയാതെ തന്നെ ആ ക്ഷേത്രത്തിൽ കിടക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അത് സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിലാണ് അതിനെ ഉൾപ്പെടുത്തുന്നത്. ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തില് ഭഗവാനെ സേവിക്കാനായിട്ട് ക്ഷേത്രത്തിൽ കിടക്കുന്നത് അത് ഏത് ഭാവത്തിലാണ് പെടുത്തുന്നത്? സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിലാണ് പെടുത്തുന്നത്. ഇനി ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക. ഭഗവാൻ നമ്മുടെ ശുഭകാംക്ഷിയാകും, നമ്മള് ഭഗവാന്റെ ശുഭകാംക്ഷി. രണ്ടു തരത്തിൽ പറയാം. കൃഷ്ണൻ എന്റെ ശുഭകാംക്ഷി എന്ന് പറഞ്ഞാല് മഹാഭാരതത്തിൽ ദ്രൗപദി പറയുന്നത്, ഗോവിന്ദ അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു, ഞാൻ അത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതകളിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് ദ്രൗപദിക്ക് അറിയാമായിരുന്നു. അപ്പോൾ പറഞ്ഞത് എന്താ പറഞ്ഞത്? മഹാഭാരതത്തിൽ ദ്രൗപദി പറയാണ്, കൃഷ്ണനോട് പറയാണ്, കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടുമെന്നുള്ള, ആത്യന്തികമായിട്ട് തങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആർക്കറിയാം? ദ്രൗപദിക്ക് അറിയാം. കാരണം എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അങ്ങേ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കുമെന്ന് ഞാൻ തികച്ചും വിശ്വസിക്കുന്നു. ഒരിക്കലും പരാജയപ്പെടുന്നില്ല, അങ്ങയുടെ ജനങ്ങൾക്ക് ഒരിക്കലും പരാജയപ്പെടില്ല എന്നുള്ളത് അങ്ങ് നമ്മെ ഭക്ത പ്രണശ്യതി എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് ദ്രൗപദി ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്നു. പിന്നെ ഭഗവാന്റെ അഭ്യുതകാംക്ഷിയാവ അല്ലെ ഭഗവാന്റെ ശുഭകാംക്ഷിയാവ. ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാരഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോ ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായിട്ട് ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഗീതാരഹസ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നവനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായിട്ട്, അതായത് ഭഗവാനെ പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരൊക്കെയാണ് ആര് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ളത്. അതിനേക്കാളും തുല്യരായിട്ട് ആരുമില്ല എന്ന് ഭഗവാൻ പറയാം. അപ്പൊ ഭഗവാന്റെ ശുഭകാംക്ഷിയാവ ഭഗവാൻ, പിന്നെ ആരാണ്? നമ്മുടെ ശുഭകാംക്ഷിയാണ്. അതാണ് എന്ത്? സുഹൃത്ത് ഭാവത്തിൽ പറയുന്നത്. സർവ്വതും ഭഗവാന് സമർപ്പിക്കൽ, ശരീരം മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? സർവ്വതും ഭഗവാന് സമർപ്പിക്കൽ എന്ന് പറയുന്നത്. ഹരിഭക്തി വിവേകത്തില് ഭഗവാനെ വിൽക്കപ്പെട്ട മൃഗത്തിനെ അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണത്തെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല.
അപ്പൊ പറയുന്നത് വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെ കുറിച്ചോ ജീവനത്തെ കുറിച്ചോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് ഞാൻ ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഒരിക്കലും എന്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട, അതിന്റെ പോഷണത്തെ കുറിച്ചോ പാലനത്തെ കുറിച്ചോ എനിക്ക് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാം അങ്ങേക്ക് വേണ്ടി ഉപേക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. യമുനാചാര്യന്റെ പ്രാർത്ഥന, ഭഗവാനെ ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലായിരിക്കും, അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം, ഏത് ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം എങ്ങനെയാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപാൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായിട്ടുള്ള ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ആത്മാവ് എന്താ പറയുന്ന യമുനാചാര്യന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ പല ശരീരത്തിലായിരിക്കാം ഈ ആത്മാവ്, ചിലപ്പോ മനുഷ്യന്റെ ശരീരത്തിലായിരിക്കും, ചിലപ്പോ ദേവന്റെ ശരീരത്തിലായിരിക്കും, ചിലപ്പോ മൃഗങ്ങളുടെ ശരീരത്തിലായിരിക്കും, പല ശരീരത്തിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഏതിലിരുന്നാലും ഞാൻ എങ്ങനെയാണ്, ഈ ശരീരങ്ങളുടെ ഉടമയായിട്ടുള്ള ഞാൻ പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നതാണ്. അപ്പൊ സുഹൃത്ത് ഭാവത്തിലുള്ള ഈ ഭക്തി സേവനവും അതുപോലെ തന്നെ ആത്മനിവേദനത്തിലൂടെയുള്ള ഈ ഭക്തി സേവനം ഒരുപോലെ പ്രയാസം. ഇത് രണ്ടും എന്താണ്, വളരെ പ്രയാസമുള്ള മാർഗം. നമ്മ പറയുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല ഇത് രണ്ടും. അതുകൊണ്ട് ഭഗവാനുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങള് വളരെ അപൂർവമാണ്. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 11-ാം അധ്യായം 41-ാം ശ്ലോകത്തില് ഉദ്ധവരോട് ഭഗവാൻ പറയുന്നത്, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവനെ അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പോ ഭഗവാന് പ്രിയപ്പെട്ട വസ്തു ഭഗവാന് കൊടുക്കുമ്പോ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? പ്രിയപ്പെട്ട വസ്തു ഭഗവാന് സമർപ്പിക്കാൻ പറയുമ്പോ നമ്മളെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കള്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു അതായിരിക്കണം ആർക്ക് കൊടുക്കേണ്ടത്? ഭഗവാന് കൊടുക്കേണ്ടത്. നമ്മളെ കൈവശമുള്ളതിലുള്ള ഏറ്റവും നല്ല വസ്തു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട വസ്തുക്കളില് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കണം ആർക്ക് കൊടുക്കേണ്ടത്? ഭഗവാന് കൊടുക്കേണ്ടത്. അങ്ങനെ ഉള്ളവർക്ക് അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യൽ. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു, ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൃഷ്ണാവബോധത്തിൽ ചെയ്യണം. ഉദാഹരണത്തിന് ഒരു ഫാക്ടറിയുടെ ഉടമയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ഭൗതികമായ നേട്ടങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. അപ്പോ ഈ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ നമുക്ക് ഒരു ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കിട്ടുന്ന നേട്ടത്തിൽ നിന്ന് നമ്മൾ ആർക്ക് കൊടുക്കണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കണം. സമർപ്പിതാത്മാവാകൽ. ഹരിഭക്തി വിലാസത്തില് പറയുന്നു, താൻ അങ്ങയുടേത് മാത്രമാണെന്ന് ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദം ആസ്വദിക്കാനാകും. താൻ അങ്ങയുടെ മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായിട്ടും ഈ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദം ആസ്വദിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താണ് നൃസിംഹപുരാണത്തിൽ ഭഗവാൻ പറയുന്നത്, നൃസിംഹദേവൻ പറയുന്നത്, എന്നെ പ്രാർത്ഥിക്കുകയും എന്നിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവൻ എന്റെ ആശ്രിതനാണ്, അവനെ എല്ലാ വിപത്തുകളിൽ നിന്നും സദാ സംരക്ഷിക്കും. അപ്പോ ഹരിഭക്തി വിലാസത്തില് പറയുന്നത്, സമർപ്പിതാത്മാവായി കഴിഞ്ഞാല് എല്ലാ അങ്ങയുടേത് മാത്രമാണെന്ന് ദൃഢവിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായിട്ടുള്ള ഒരാളുടെ മനസ്സ്, വാക്ക്, ശരീരം പൂർണ്ണമായിട്ടും ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. നൃസിംഹപുരാണത്തിൽ പറയുന്നത്, നൃസിംഹദേവൻ പറയുന്നത് എന്താണ്? എന്നെ പ്രാർത്ഥിക്കുകയും എന്നിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവൻ എന്റെ ആശ്രിതനാണ്, അവനെ എല്ലാ വിപത്തുകളിൽ നിന്നും ഞാൻ സംരക്ഷിക്കുമെന്നാണ് ആര് പറയുന്നത്? നൃസിംഹ ഭഗവാൻ പറയുന്നത്. അടുത്തത് തുളസി തുടങ്ങിയ ചെടികളെയും വൃക്ഷങ്ങളെയും പരിചരിക്കുക. സ്കന്ദപുരാണം പറയുന്നത്, പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട്. അപ്പൊ തുളസി ചെടിയെ സാദരം പ്രണമിച്ചു കഴിഞ്ഞാല് ആ ചെടിയുടെ സ്പർശം മാത്രം മതി നമുക്ക് എന്ത്? എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിനെ വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. പിന്നെ
തുളസി ചെടി നടുന്നവൻ തീർച്ചയായിട്ടും കൃഷ്ണഭക്തനായിട്ട് മാറും. തുളസീദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ, അർച്ചന നടത്തുന്നവർക്ക് ഭഗവത് പ്രേമം സമ്പൂർണ്ണമാകും. അങ്ങനെ എല്ലാ സ്കന്ദപുരാണത്തിൽ പറയുന്നത് എല്ലാ വിധത്തിലും തുളസി എങ്ങനെയാണ്? മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോട് ആദരവപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കുക, തുളസിച്ചെടി നട്ടുപിടിക്കുക, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലത്തും വൈകുണ്ഠത്തിൽ കഴിയാൻ സാധിക്കും. അപ്പൊ തുളസിച്ചെടിയെ പരിചരിക്കുക എന്ന് പറഞ്ഞത് അത്രയും വിശേഷപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ അധ്യായം 12. അടുത്തത് അതിന്റെ ബാക്കി. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇനി 54 മുതൽ 64 വരെയുള്ളതാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. 54ാമത്തെ പോയിന്റ്, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എങ്ങനെയാണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണെന്നാണ് സ്വരൂപ ഗോസ്വാമി പറയുന്നത്. രാമായണ, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും ഇതിനടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതെല്ലാം ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് മധ്വാചാര്യ പറഞ്ഞു. ഇതൊക്കെ എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങൾ തന്നെയാണെന്ന് മധ്വാചാര്യര് പറയുന്നത്. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതരായ ആൾ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനാണ്. ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ഒടുവിൽ ദേവന്മാർക്ക് പോലും ആരാധനയായി തീരും. അപ്പൊ വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിന് സഹായിക്കുന്ന അല്ലെങ്കിൽ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുക. അത് അങ്ങനെയുള്ള വ്യക്തി സമൂഹത്തിൽ എല്ലാവർക്കും എന്താണ്? കേൾവിപ്പെട്ടവനായിരിക്കും ആ വ്യക്തി. അയാളിൽ എപ്പോഴും കൃഷ്ണൻ എങ്ങനെയായിരിക്കും? സന്തുഷ്ടനായിരിക്കും. ഈ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ, വൈഷ്ണവ ഗ്രന്ഥങ്ങൾ, അത് വീട്ടിൽ സൂക്ഷിക്കുന്നത്, ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുക, അതിനെ ആദരിക്കുകയും ചെയ്യുന്നവൻ, ഗ്രന്ഥം ആദരിക്കുക എന്ന് വെച്ചെന്താണ്? നമ്മളത് വായിക്കുക. അത് ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ദേവന്മാർക്ക് പോലും ആരാധ്യനായിട്ട് മാറും. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമാതിരിയുള്ള ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ വൈഷ്ണവ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നവരുടെ വീട്ടില് ഭഗവാന്റെ നിത്യ സാന്നിധ്യം ഉണ്ടായിരിക്കും. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവത പാരായണത്തിൽ തൽപരരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല. എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അപ്പോ എല്ലാ വേദാന്ത ശാസ്ത്രങ്ങളുടെയും ദർശനങ്ങളുടെയും സാരസർവസ്വമാണെന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭാഗവത പാരായണത്തിൽ താല്പര്യരായിട്ടുള്ളവർക്ക് വേറെ സാഹിത്യങ്ങളിലൊന്നും രുചി ഉണ്ടാവില്ല അവർക്ക്. മാത്രമല്ല എന്താണ്? അവര് അതില് പരമാനന്ദം അനുഭവിക്കാനായിട്ട്, ഭാഗവതത്തില് സർവാതിശയായിട്ടുള്ള പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നവർക്ക് മറ്റുള്ള സാഹിത്യങ്ങൾ ഒരിക്കലും എന്തുണ്ടാവില്ല? തൃപ്തി ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളും വെക്കുന്നതിന് പകരം എന്ത് വെച്ചാൽ മതി? വീട്ടില് ശ്രീമദ് ഭാഗവതം നമ്മുടെ വീട്ടിലുണ്ടായാൽ മതി. മധുരാവാസം. വരാഹ പുരാണം പറയുന്നത് മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലാക്കി ആകർഷിക്കപ്പെടുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത് 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. അപ്പോ വരാഹ പുരാണത്തിൽ പറയുന്നത് മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകർഷ്ടരാകുന്നവര് മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകും. മധുര ഒഴികെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാല് മായയുടെ ശക്തിയാലാണ് അവർ ആകർഷരാകുന്നത്. 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തുന്ന പുണ്യം എന്തുകൊണ്ട് ലഭിക്കും? മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും. ഭക്തന്മാരെ സേവിക്കുക. പത്മപുരാണത്തിൽ ശിവൻ പാർവതി ദേവിയോട് പറയുന്നത്, പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്, പക്ഷെ സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിലും ശ്രേഷ്ഠമാണെന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ആദിപുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനെന്ന് അവകാശപ്പെടുന്നവൻ എന്റെ ഭക്തനല്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഇത് എന്റെ ഭക്തനാണെന്ന് പറയുന്നവൻ ഒരിക്കലും എന്റെ ഭക്തനല്ല. എന്റെ ഭക്തന്റെ ഭക്തൻ എന്ന് പറയുന്നവനാണ് ആര്? എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ എന്റെ ഭക്തൻ എന്ന്, ഞാൻ കൃഷ്ണന്റെ ഭക്തനാന്ന് പറഞ്ഞ ആര് അല്ല? ഭക്തനല്ല. പക്ഷെ എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് പറഞ്ഞ അവരാണ് യഥാർത്ഥത്തിലുള്ള ഭക്തൻ എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം
3:7-19 ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കാമല്ലോ. കഷ്ടം നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് സഹായകമാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്, എന്താണ് പറയുന്നത്? ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ. അങ്ങനെ എന്ത് സാധിക്കും? കലർപ്പറ്റ ഭഗവത് പാദ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല കഷ്ടത നിറഞ്ഞ ഈ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താനും ഭഗവാനോട് ഭക്തി നിർഭരമായിട്ടുള്ള പ്രേമം വളർത്താനും അത് ശക്തമാണ്. സ്കന്ദപുരാണത്തിൽ പറയുന്നത്, ഭഗവത് ഭക്തന്റെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കിയാൽ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഭക്തന്മാരുടെ ദർശനം ലഭിച്ചു കഴിഞ്ഞാല്, ഒരു തവണയെങ്കിലും ഭഗവാന്റെ ഭക്തന്റെ ദർശനം സാധിച്ചു കഴിഞ്ഞാല് സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഭാഗവതത്തിൽ പറയുന്നത് 1:9-33 ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, ഭഗവത് ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പൊ ഒരു ഭഗവത് ഭക്തനെ സ്മരിച്ചാൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? കുടുംബസഹിതം നമ്മൾ പവിത്രീകരിക്കപ്പെടും. അപ്പൊ പിന്നെ ആ ഭക്തന് സേവനം ചെയ്യുകയാണെങ്കിലോ, പരിചരണം നൽകുന്നതിന്റെ ഫലം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. പത്മപുരാണത്തിൽ പറയുന്നത്, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് ചെയ്തിരിക്കണം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചായിരിക്കണം ഭഗവാന് സേവനം ചെയ്യേണ്ടത്. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? കാർത്തിക മാസത്തിലെ ഊർജവ്രതം. അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളില് വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര മാസത്തിൽ ആരാധിക്കുന്നതാണ്. അപ്പൊ കാർത്തിക മാസത്തിൽ ഭഗവാൻ ആരാധിക്കുന്ന ഏത് രൂപത്തിലാണ്? ദാമോദര രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. പത്മപുരാണം പറയുന്നത്, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകും. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുടെ സേവനം നടത്തി കഴിഞ്ഞാല് ഭക്തന്മാർ പിന്നീട് ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്ന, ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തന്മാർക്ക് മുക്തി നൽകും, ഭൗതിക സുഖങ്ങൾ നൽകും. പക്ഷെ കാർത്തിക മാസത്തില് മധുരയിൽ പോയിട്ട് ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഭക്തൻ എന്ത് മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. പിന്നെ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവങ്ങള്. ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്, ഭഗവാൻ ജനാർദ്ദന, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥന, ഞങ്ങൾ പൂർണ്ണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും, ജന്മാഷ്ടമി പോലുള്ള എല്ലാ ആഘോഷങ്ങളും ഉത്സവാഘോഷങ്ങളെല്ലാം ആഘോഷിക്കണം. അത് എല്ലാ അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാൻ അത്രയും പ്രിയങ്കരമാണെന്നതിനുള്ള തെളിവാണെന്ത്? ഈ ഭവിഷ്യപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രസ്താവം. ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. ആദി പുരാണത്തിൽ പറയുന്നത്, സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുടെ സേവനത്തിനുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിക്കണം. ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തന്നെത്താനെ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള സൗകര്യം കൂടി ലഭിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. വേദവൃക്ഷത്തിന്റെ പരിപക്വമായ ഫലമാണെന്ത്? ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം ശുഖം എന്നുവെച്ചാൽ തത്തയുടെ ചുണ്ടുകൊണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ ആസ്വാദികരമായിട്ട് മാറും, സ്വാദിഷ്ടമാകും. അതുപോലെ ശുഖദേവ ഗോസ്വാമിയുടെ സർവാതിശിയായ മുഖത്തു നിന്ന് നിർഗളിച്ചതാകിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. അപ്പൊ വൈദിക ജ്ഞാനത്തിന്റെ പരിപക്വ ഫലമാണ്, അല്ലെ കൽപ്പവൃക്ഷമാണെന്ത്? ശ്രീമദ് ഭാഗവതം. അത് ശുഖദേവ ഗോസ്വാമിയുടെ മുഖത്ത് നിന്ന് നിർഗളിച്ചതായതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആസ്വാദികരായിട്ട് മാറി. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരത്തിൽ ഇരിക്കുന്നവരിലേക്ക് പകർന്നു ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അപ്പൊ ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭാഗവതം സ്വീകരിക്കേണ്ടത്. ആ പഴുത്ത കായ്കള് മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരത്തിലേക്ക് ഇരിക്കുന്നവരിലേക്ക് പകർന്നു വരുമ്പോ നമുക്ക് എന്താണത്? പൊട്ടാണ്ട് കിട്ടും നമുക്ക്. അതേപോലെ ആയിരിക്കണം എന്ത് സ്വീകരിക്കേണ്ടത്? ഭാഗവതം സ്വീകരിക്കേണ്ടത്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാനെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ
എങ്ങനെയുള്ളവരിൽ നിന്നാണ് നമ്മൾ ഭാഗവതം പഠിക്കേണ്ടത്? അതായത് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്നവര്, അത്തരത്തിലുള്ളവരിൽ നിന്നായിരിക്കണം നമ്മൾ എപ്പോഴും ഭാഗവതം പഠിക്കേണ്ടത്. അതുപോലെ തന്നെ മുക്തന്മാർക്കും രുചിക്കാനായിട്ട് ഉള്ളതാണ് എന്ത്? ഭാഗവതം. നിർവ്യക്തിഗത ബ്രഹ്മത്തിലെ ആകർഷണായിരുന്നു ആര്? ശുകദേവ ഗോസ്വാമി ആദ്യം. പിന്നീട് തന്റെ പിതാവിൽ നിന്ന് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രവിച്ചപ്പോഴാണ് ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിട്ട് മാറുന്നത്. അപ്പോ മുക്തന്മാർക്ക് പോലും രുചിക്കാനായിട്ട് ആകർഷകമായിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭാഗവതം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭാഗവതം പാരായണം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. ഹരിഭക്തി സുധോദയത്തില് പറയുന്നത്, ഹിരണ്യകശിപു പറയുന്നത്, മകനെ സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിപ്പിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക തുല്യമാകുന്നു, സ്ഫടിക നിർമ്മലമാകുന്നു. അപ്പൊ ആ സമ്പർക്കം, സത്സംഗം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞാണ്. അതായത് ഹിരണ്യകശിപു പറയുന്നതാണ് സമ്പർക്കം അല്ലെങ്കിൽ സംഘം വളരെ പ്രധാനപ്പെട്ടതാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. ഭഗവാന്റെ തുല്യമായിട്ടുള്ള ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം പോലും എങ്ങനെയായിട്ട് മാറും? സ്ഫടിക നിർമ്മലമായിട്ട് മാറും, ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്. പുരുഷൻ ഉൽപാദനക്ഷമതയുള്ളവനും സ്ത്രീ ആരോഗ്യമാണെങ്കിൽ അവർ തമ്മിലുള്ള സംയോഗത്തിന്റെ ഫലമായി ഗർഭധാരണ നടക്കും. അതേപോലെ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ കഴിവുള്ളവനും കേൾക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സ്വീകരിക്കുന്ന വ്യക്തി അത് നേടാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവനുമാണെങ്കിൽ ഫലവും നന്നായിരിക്കും. അപ്പൊ എപ്പോഴും കേൾക്കുന്ന വ്യക്തിക്കും പറയുന്ന വ്യക്തിക്കും എന്ത് വേണം? രണ്ടു പേർക്കും ആഗ്രഹം ഉണ്ടായിരിക്കണം. നൽകുന്ന വ്യക്തിക്ക് അതിനുള്ള കഴിവുണ്ടായിരിക്കണം, കേൾക്കുന്ന വ്യക്തിക്ക് അത് ആഗ്രഹം ഉണ്ടായിരിക്കണം. ആത്മാർത്ഥമായിട്ട് കേൾക്കുന്ന വ്യക്തിക്കും ആഗ്രഹം ഉണ്ടാവുമ്പോഴാണ് അതിന്റെ ഫലം എപ്പോഴും നന്നായിരിക്കുന്നത്. ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ. ശ്രീമദ് ഭാഗവതം 2:1-11 പറയുന്നത്, രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് താല്പര്യനാക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിയിരിക്കുന്നു എന്നാണ്. അപ്പൊ ആരും പറയാതെ ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് ഒരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾ ഉന്നത ശ്രേണിയിൽ എത്തിയെന്നാണ് അതിന്റെ അർത്ഥം. ആദിപുരാണത്തില് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലക്കി വാങ്ങാം. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവനെ എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നവനായി കണക്കാക്കുന്നു. ആ ഭക്തന് എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എന്ത് സാധിക്കും? ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും. പത്മപുരാണത്തിൽ പറയുന്നത്, ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരുവിധമായ ഭൗതിക മാലിന്യവുമില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനെ പോലെ തന്നെ പരിപൂർണമുള്ളതും വിശുദ്ധിയുള്ളതും അനശ്വരതയിലും ഭഗവാനും ഭഗവാന്റെ നാമവും ഒരേപോലെ തന്നെയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഒരു കമ്പനമല്ല എന്ത്? തിരുനാമം, ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. അതിന് ഒരു വിധത്തിലുള്ള ഭൗതിക മാലിന്യവുമില്ല. അപ്പൊ ഹൃദയ മാലിന്യങ്ങൾ അകറ്റി അതിനെ നമ്മളെ ശുദ്ധീകരിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത്. 64-ാമത്തെ മധുരാവാസം. പത്മപുരാണം പറയുന്നത്, വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയെന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നതാണ്. എന്നാൽ ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയിലല്ല. ഈ ഘട്ടത്തിലെത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിലുള്ള ഈ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. ഇപ്പൊ മധുരയിൽ താമസിക്കുന്നവർക്ക് മധുരാവാസം ഏതാനും നിമിഷങ്ങൾ പോലും മധുര മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? എളുപ്പത്തിൽ തന്നെ എന്ത് സാധിക്കും? അവരുടെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മുക്തി ഘട്ടത്തിൽ എത്തിയാലും നമുക്ക് എന്താവില്ല? അത്യുന്നത ശ്രേണിയിൽ എത്തുന്നില്ല. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടി എന്നാലും സമ്പൂർണമായിട്ടുള്ള ഘട്ടത്തിൽ എത്തില്ല. അവിടെ എത്തിയാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. വേദഗ്രന്ഥങ്ങൾ പറയുന്നത്, മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം കൊണ്ട് ഭഗവാന് നേരെ അതീന്ദ്രിയമായ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കും എന്നത് എത്ര അത്ഭുതകരമാണ്. അപ്പൊ മധുരയിൽ ഒരു ദിവസം താമസിച്ചാൽ തന്നെ ഭഗവാനോട് നമുക്ക് എന്ത് വരും? പ്രേമഭാവം,
പ്രേമമായിട്ടുള്ള മനോഭാവമാണ് ഉണ്ടാകാൻ സഹായിക്കുന്നത്. അത് അത്ര അത്ഭുതകരമാണ്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ വൈകുണ്ഠത്തെക്കാളും മഹത്തരമായിട്ടുള്ളതാണ് എന്ത്? മധുര. 64 നിയാമക തത്വങ്ങളിൽ 4 തവണ എന്തിനെ പറയുന്നുണ്ട്? മധുരയെ കുറിച്ച് പറയുന്നുണ്ട്. അത് പ്രത്യേകം ഊന്നല് കൊടുത്ത് എടുത്തിട്ട് പറയുന്നുണ്ട് ഈ 4 സ്ഥലങ്ങളിൽ 4 പോയിന്റ്. അപ്പൊ 64 പോയിന്റില് 4 പോയിന്റ് എന്തിനു പറയുന്നത്? മധുരയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? മധുരാവാസം എന്ന് പറയുന്നത്. 7ാമത്തെ പോയിന്റില് ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയും വസിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 28ല് ഭക്തൻ ഒന്നോ രണ്ടോ തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം എന്ന് പറയുന്നു. 55ല് മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണമെന്ന്. 64ല് ഭാവഭക്തി ഉണർത്താനായിട്ട് മധുരയെയും വൃന്ദാവനത്തിന്റെയും അതുല്യമായ കഴിവിനെ കുറിച്ച്. അപ്പോ മധുരാവാസം എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. വൈകുണ്ഠത്തെക്കാൾ മഹത്തരമാണ് എന്ത്? മധുര എന്നുകൂടി പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് 64 കഴിഞ്ഞു. ഇനി വിശേഷപ്പെട്ട 5 ലാസ്റ്റ് പറഞ്ഞില്ലേ നമ്മൾ, ഏറ്റവും പ്രധാനപ്പെട്ട 5 അത് ഒന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഇനി ആ 5 പ്രബല രൂപങ്ങൾ ഏതൊക്കെയാണ്? 5 പറഞ്ഞത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, പിന്നെ ഏതാണ്? സത്സംഗം അല്ലെ, സത്സംഗം, പിന്നെ നാമജപം, ലാസ്റ്റ് മധുരാവാസം. അതാണ് 5 പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ മൂർത്തി ആരാധന. രൂപഗോസ്വാമി പറയുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നീ എങ്കിൽ നീ എന്ത് ചെയ്യരുത്? കേശിഘട്ടിലെ, അതായത് വൃന്ദാവനത്തിലെ സ്നാനഘട്ടത്തിലൂടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്, അത്യന്തം വശ്യനാണ് അദ്ദേഹം. അപ്പോ നീ ആഗ്രഹിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലെ നിന്റെ കൂട്ടുകാരൊത്ത് കളിക്കാനായിട്ട്, ആനന്ദം അനുഭവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ ആരെ നോക്കരുത്? കേശിഘട്ടിലുള്ള കൃഷ്ണനെ നീ നോക്കരുത് എന്നാ പറയുന്നത്. കാരണം അദ്ദേഹം എങ്ങനെയാണ്? വളരെയധികം വശ്യനാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകള്, കയ്യിൽ ഓടക്കുഴല്, നെറുകയിൽ മൽപ്പിലി, ആകാശത്തിലെ നറുനിലവായിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവിടൽ. അപ്പൊ അത്രയും ആകർഷകനാണ് ആര്? കൃഷ്ണൻ. ആ കൃഷ്ണനെ നീ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തിലെ ചങ്ങാതിമാരായിട്ട് കളിക്കാനായിട്ട് നിനക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നീ ആഗ്രഹിക്കുക. അതായത് ഭഗവാനോട് ആസക്തി വരുമ്പോ നമുക്ക് എന്ത് വരും? ഭൗതികമായിട്ടുള്ള വിരക്തി വരുന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന മൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ള ആൾക്ക് സമൂഹത്തോടും സുഹൃത്തുക്കളോടും ഉള്ള ബന്ധം മറക്കുമെന്ന് സാരം. അപ്പൊ വീട്ടിൽ നമ്മള് ഭഗവാനെ വെച്ച് ആരാധിക്കുമ്പോ നമുക്ക് എന്തുണ്ടാവും? മറക്കും. നമ്മള് സമൂഹത്തിനോടും സുഹൃത്തുക്കളോടും മറ്റുള്ള ബന്ധം നമ്മൾ മറക്കും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം എന്ന് പറയുന്നത്? സകുടുംബം ഭഗവാനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. കൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. രൂപഗോസ്വാമി പറയുന്നത്, എന്റെ ഭക്തനായ സുഹൃത്തെ, ഫലകാംക്ഷയുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപഗവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവത ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിൽ എത്തുമെന്ന കാര്യം തീർച്ചയായും. അപ്പൊ പറയുന്നത്, ഫലകാംക്ഷയോടെ ഉള്ള കർമ്മത്തിന്റെ ഫലം, സാമ്പത്തിക നേട്ടം, മുക്തി, ഇതിനൊക്കെ പറയുന്നത് അപവദിക്കുന്ന ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇനി നമുക്ക് എന്ത് കേൾക്കാൻ സാധിക്കും? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് പറയുന്ന ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങളും ക്രമേണ നിങ്ങളുടെ കാതുകളിലേക്ക് എത്തുമെന്ന് പറയുന്നത്. അപ്പൊ അത് ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഭാഗവത പാരായണത്തെ കുറിച്ച് പറയാണ്. അതും ഡെയിലി നമ്മൾ ചെയ്യേണ്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പു ചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാഗവതം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യമുക്തി, ഇതൊക്കെ ചപ്പുചവറ് പോലെ വലിച്ചെറിയണം. എങ്കിൽ മാത്രമേ ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭാഗവതം പറയുന്നത്. ഭാഗവതത്തിലെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആൾക്ക് ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ എന്ത് വേണം? പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്.
ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാകണമെന്നർത്ഥം. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും പറയാണ്, എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്താ സംഭവിച്ചത്? എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതില് എന്നെ പരാജയപ്പെടുത്തി. അതായത് എനിക്ക് അതിലോട് എന്ത് തോന്നി? വിരസത തോന്നി. അത് അത്ഭുതകരമായിട്ടാണ് പറയുന്നത്. എനിക്ക് വീട്ടിൽ മൗനമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് എന്താ തോന്നുന്നത്? എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യം ഉണ്ടാകുന്ന നിമിഷം ആരെ കുറിച്ച് കേൾക്കാനാണ് നമ്മൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. ഇതാണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ തൽപരനാകണം എന്നത് അർത്ഥം. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് കൃഷ്ണാവബോധത്തില് തൽപരനാകുക എന്നുള്ളതാണ്. ഉന്നത ഭക്തന്മാരുമായിട്ടുള്ള ഒരു സമ്പർക്കം കൊണ്ട് നമുക്ക് അതില് താല്പര്യം വരാണ് ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാക്കുന്നു. അപ്പോ സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ നാരദ മഹർഷിയുടെ കയ്യിലുള്ള ആ വീണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ സാധിക്കുന്ന പറയുന്നത്, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നത്. ഇതേ കമ്പനങ്ങള് എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള ആസക്തിയോ അത് ഇല്ലാതാവുകയും ചെയ്യുന്നു. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ നാമം ഉരുവിടുന്നത് ശ്രവിച്ചുകൊണ്ട് അത്രയും നമുക്ക് എന്ത് സാധിക്കാണ്? ആസക്തി, ഭൗതികമായിട്ടുള്ള സുഖത്തോടുള്ള ആസക്തിയൊക്കെ ഇല്ലാതാകുന്നു. ഇപ്പൊ ലാസ്റ്റത്തെ മധുരാവാസം രൂപഗോസ്വാമി പറയുന്നതാണ്, പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ വന്നിടിക്കുന്നു. അപ്പൊ പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായിട്ടുള്ള കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ ആ സുന്ദര രൂപം ഞാൻ ഓർക്കാണ്. ഇവിടെ പറയുന്നത് ഈ ഓർമ്മകള് സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകള് സദാ എന്നിൽ വന്നടിക്കുന്നു എന്നാണ് പറയുന്നത്. യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഓർക്കുമ്പോ അപ്പൊ ഭഗവാൻ അത്രയും ആകർഷകനാണ് എന്നാണ് പരമാനന്ദത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകള് സദാ എന്നിൽ വന്നടിയുന്നു. അതായത് ഭൗതിക ലോകത്തേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് എന്ത് ഈ മധുരാ മണ്ഡലം എന്ന് പറയുന്നത്. മധുരയായാലും വൃന്ദാവനമായാലും സർവാതിശയായിട്ടുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ ഇല്ലെങ്കിൽ ഈ സ്ഥലത്ത് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പൊ മധുരയിലോ വൃന്ദാവനത്തിലോ നമ്മള് ചെന്ന് കാലുകുത്തുമ്പോ നമുക്കൊരു പ്രത്യേക ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അത് അതീന്ദ്രിയ ഭാവങ്ങളെ ആ സ്ഥലത്തിന്റെ വിശേഷണങ്ങളാണ് പറയുന്നത്. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങളെ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അവിടേക്ക് പോകുമ്പോ ആ ഒരു അതീന്ദ്രിയമായ ഒരു ഭാവം ഇത്തരത്തില് മധുരയിൽ പോകുമ്പോഴും വൃന്ദാവനത്തിൽ പോകുമ്പോൾ അവിടേക്ക് കടക്കുന്ന ആ നിമിഷത്തിൽ തന്നെ നമ്മിൽ ഉണർത്തപ്പെടുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ട മനോഹരമായിട്ടുള്ളതാണ് എന്ത് മധുരാ മണ്ഡലം എന്ന് പറയുന്നത്. സർവാതിശയായിട്ടുള്ള സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതും ഇതിന്റെ വിശേഷണങ്ങള് നമുക്ക് മനസ്സിലാക്കി തരാണ്. ശ്രീല പ്രഭുപാദരുടെ വൈദഗ്ധ്യം പറയുന്നത് 5 തൂണുകളിലാണ് ശ്രീല പ്രഭുപാദർ ഇസ്കോൺ നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് ആഡംബരമായിട്ടുള്ള മൂർത്തി ആരാധന, ദിവസേനയുള്ള ശ്രീമദ് ഭാഗവതം, പിന്നെ ഭക്തന്മാരുടെ കൂട്ടായ്മ സത്സംഗം, നാമസങ്കീർത്തനം രാവിലെയും വൈകുന്നേരം, മായാപൂരിലെയും വൃന്ദാവനത്തിലെയും വാർഷിക ഉത്സവങ്ങള്. ഈ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നതാണ്. ശക്തമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഭാവഭക്തി ഉണർത്തുന്നതിൽ ഇസ്കോൺ ഏറ്റവും ശക്തമാണ്. അപ്പൊ എല്ലാവരിലും ഭാവഭക്തി ഉണർത്താണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് വരുമ്പോ നമ്മളില് സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഭഗവാനോടുള്ള ഒരു ഭക്തി ഉണർന്നു വരും എന്നാണ്
പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ